ഓക്കെ വേർഡ്. താങ്ക് യു. ചേട്ടൻ്റെ പേര്? അജീഷ്. ഹായ് ഫ്രണ്ട്സ്, ബിജുസ് വേൾഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഈ ഇതിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ പുതിയൊരു മൊബൈൽ വാങ്ങിയിട്ട് അൺബോക്സിങ് എന്നുള്ള പരിപാടിക്കാണ് പോകുന്നുള്ളത്. അപ്പോൾ സാംസങ്ങിൻ്റെ ഫോണാണ്. അപ്പോൾ ആ പരിപാടി കാണാം. എൻ്റെ ലോക്ക് ഓട്ടിക്കട്ടെ, നമുക്ക് ലോക്ക്. സാംസങ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ക്യാമറ സെറ്റപ്പ് കുഴപ്പമില്ല. ഫോണ് അതിരിക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. ചാർജർ ഇരിക്കുന്നുണ്ട്, വൈറ്റ് ചാർജർ. ഇതും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. നമ്മുടെ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഫോണ് കിടു ക്യാമറയാണ്. അതിൻ്റെ ഗുണങ്ങളെ നോക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ ഫോണിനെ പുറത്തേക്ക് ഇറക്കേട്ടാ. ക്യാമറ സെറ്റപ്പ് ഉണ്ട്. ക്യാമറൻ്റെ 4 ക്യാമറ കേട്ടോ. പെട്ട സൂപ്പർ. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്താൻ പോട്ടെ. മൊബൈലിൻ്റെ പുതിയ മൊബൈലിൻ്റെ ഈ സൈഡിലാണ് നമ്മുടെ ബട്ടൺ അമർത്തി. ഇതും സെൻസറാണ് കേട്ടോ, മറ്റേ ഇതിൻ്റെ സെൻസറാണ്. അങ്ങനെ സ്വിച്ച് ഓൺ കർമ്മം കഴിഞ്ഞു. സാംസങ് ഓക്കെ. ഇതിപ്പോൾ പുതിയ ക്യാമറ മൊബൈലിലായിട്ട് നമ്മുടെ വീഡിയോ 64 MP ഉണ്ട് മെയിൻ ക്യാമറയ്ക്ക്. 12 MP വൈഡ് ക്യാമറയുണ്ട്. പിന്നെ 32 MP ഫ്രണ്ട് ക്യാമറയ്ക്കുണ്ട്. പിന്നെ ബാറ്ററി സമ്മതിക്കണം, 7000 mAh ബാറ്ററി ഉണ്ട്. പിന്നെ ഇതിൽ സ്ലോ മോഷൻ എടുക്കാം. സംഭവങ്ങൾ പൊരിയാണ്. എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ.
ഇതിലൊക്കെ വെച്ച് പിന്നെ സ്ക്രീനിന് എന്തോ പ്രത്യേകതയൊക്കെ ഉണ്ട്. സാംസങ് അല്ലേ പെട്ടെന്ന് വാങ്ങാൻ കാരണം ക്യാമറയ്ക്ക് സ്റ്റെബിലൈസേഷനുള്ള കാരണം കേട്ടോ. സംഭവം അക്രമ അടുക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് മറക്കരുത് നിങ്ങൾ. അപ്പോൾ ഓക്കെ.